നമസ്കാരം. നമ്മൾ ഈ ഒരു ചെറിയ കുടം വെച്ചിട്ട് ഒരു സൂത്രം ചെയ്യാൻ പോണത്. അതെന്തൊട്ടെന്ന് ഞാൻ പറഞ്ഞു തരാം. എൻ്റെ ഗാർഡനിൽ കുറച്ച് നാളായിട്ട് രണ്ട് കുഞ്ഞിക്കിളികൾ വന്നിട്ട് അവർക്ക് ഇരിക്കാൻ സ്ഥലമില്ലാണ്ട് എൻ്റെ ഹാങ്ങിങ് പ്ലാന്റ്സ് ഉണ്ട്. കുറേ ചട്ടികളിൽ ഞാൻ ഹാങ് ചെയ്തിട്ടുള്ള ചെടികൾ വെച്ചിട്ടുണ്ട്. അതിലാണ് ഇവരിക്കൽ. എപ്പോഴും രാവിലെ തൊട്ട് രാത്രി വരെ എൻ്റെ ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ ഉള്ളിലാണ് അവരുടെ കളിയും ഒളിച്ചിരിക്കലും. രാത്രി 10 മണിക്ക് നോക്കിയാലും അവർ എൻ്റെ ചെടിയിലുള്ളിൽ കളിക്കുന്നുണ്ടാവും. അപ്പം ഞാൻ വിചാരിച്ചു അവർക്ക് സ്ഥിരമായിരിക്കാനായിട്ട് ചെറിയൊരു കുഞ്ഞിക്കൂട് ഉണ്ടാക്കി കൊടുക്കാം. അപ്പം ആ കുഞ്ഞിക്കൂട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു ചെറിയൊരു മണ്ണിൻ്റെ ഒരു കുഞ്ഞേ കുടം എടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് എങ്ങനെ കുഞ്ഞിക്കിളിക്കുള്ള കൂടുണ്ടാക്കാൻ നോക്കാം. അപ്പം കുഞ്ഞിക്കിളികൾക്ക് സ്ഥിരമായിരിക്കാനായിട്ട് നമുക്കൊരു കൂടുണ്ടാക്കി കൊടുക്കാം. അവരിങ്ങനെ പറന്ന് പറന്ന് നടന്ന് രാത്രിയാകുമ്പോൾ ഈ കൂട്ടിൽ കയറിയിരുന്നോളൂ. പിന്നെ ഇതിൽ മുട്ടയിട്ട് കുഞ്ഞു കുഞ്ഞു കിളികൾ ഇതിൽ വിരിഞ്ഞ് പറന്ന് പോവും. അങ്ങനെ അവർക്ക് സ്ഥിരമായിട്ടൊരു കൂട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. അപ്പം അവരിങ്ങനെ ഗാർഡനിൽ കളിക്കുന്നു കാണാൻ, നല്ല ഭംഗിന് കാണാനായിട്ട്. അപ്പം ഞാനതിങ്ങനെ ആസ്വദിക്കും. അപ്പം ഞാൻ എൻ്റെ കുഞ്ഞിക്കിളികളെ ഞാൻ കാണിച്ചു തരാം. അവർ രണ്ടാളും ഇപ്പം അവിടെ കളിക്കുന്നുണ്ട്. അതും എപ്പോഴും അവരിരിക്കുന്ന സ്ഥലം എന്ന് വെച്ചാൽ എൻ്റെ ബെഡ്റൂമിൻ്റെ, ഞാനും മക്കളും കെടുക്കണ ബെഡ്റൂമിൻ്റെ വിൻഡോൻ്റെ അവിടെ ഹാങ്ങിങ് പ്ലാന്റ്സ് ഉണ്ട്. അതിലിരുന്നിട്ട് അവർ ഭയങ്കരമായി ശബ്ദം ഉണ്ടാക്കും. ഏത് നേരം ശബ്ദം ഉണ്ടാക്കിയിട്ട് നമുക്കൊന്ന് സംസാരിക്കാനോ ഒന്നിനും പറ്റില്ല. അതുപോലത്തെ ശബ്ദമാണ് അവരുണ്ടാക്കുക, ഇട്ട് ഡിസ്റ്റർബ് ചെയ്യും നമ്മൾ. അപ്പം ഞാൻ വിചാരിച്ചു അവർക്ക് സ്ഥിരമായിരിക്കാൻ ഒരു ചെറിയൊരു കുഞ്ഞിക്കൂട് ഉണ്ടാക്കി നോക്കാം. എത്രത്തോളം ശരിയാവും എന്നറിയില്ല. ഞാനൊന്ന് ആദ്യമായിട്ടൊന്ന് ഒരു പരീക്ഷണം നടത്തണേ അവർക്കൊരു കുഞ്ഞ് കൂട് ഉണ്ടാക്കി നോക്കാന്ന് വെച്ചിട്ട്. അപ്പം അതിനാണ് ഇതെടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ത്രെഡാണ്. ഇത് ഉള്ളൻ ത്രെഡാണ്. നമുക്ക് ബെല്ലുള്ള ഏത് നൂല് വേണമെങ്കിലും എടുക്കാം. ഏത് കെട്ടിയാൽ ഉറക്കണം എന്നുള്ളൂ. അതുപോലത്തെ ഏത് നൂലായാലും കുഴപ്പമില്ല. എൻ്റെ ഇപ്പം ഈ ഉള്ളൻ ത്രെഡുള്ള കാരണം ഞാൻ ഇതെടുത്തു. പിന്നെ ഫെവിക്കോളിൻ്റെ പശി എടുത്തിട്ടുണ്ട്, ഫെവി ബോണ്ടും എടുത്തിട്ടുണ്ട്. ഇതിൽ ഏതാ ഒട്ടാന്ന് നോക്കാം നമുക്ക്. അപ്പം അതുകൊണ്ട് ഞാൻ രണ്ടും എടുത്തുണ്ട് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ചകിരിന്. നമ്മൾ തേങ്ങയൊക്കെ പൊളിക്കുമ്പോൾ കിട്ടുന്ന ഈ ചകിരില്ലേ, എന്താ കോക്കനട്ട് ഹസ്ക്, അത് ആ ചകിരിന് എടുത്തിട്ടുള്ളത്. അപ്പം ഇതും നമുക്ക് കൂടുണ്ടാക്കാൻ ആവശ്യമാണ്. അപ്പം അത് ഞാൻ കുറച്ച് എടുത്ത് കവറിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം തന്നെ ഈ ചകിരിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം നമുക്ക്. ചകിരി ഇങ്ങനെ ഇങ്ങനെ ആക്കി നല്ല നീറ്റാക്കി എടുക്കണം. ഇത് നമുക്ക് വെച്ച് കെട്ടേണ്ടതേ. അപ്പം അതുകൊണ്ട് ഇങ്ങനെ നല്ല ഭംഗിയിൽ പിഞ്ഞി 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 എടുക്കാം. പണ്ടൊക്കെ ഞങ്ങളുടെ വീടിൻ്റെ ഇവിടെയൊക്കെ ചകിരി ഇതുപോലെ തല്ലിയെടുത്ത് കയറി വിരിക്കലൊക്കെ ഉണ്ടായിരുന്നു പണ്ട് എൻ്റെ കുട്ടിക്കാലത്ത്. ഇപ്പം അതൊന്നുമില്ല. അന്നൊക്കെ നമുക്ക് ചകിരിക്കൊന്നും ഒരു ക്ഷാമവും ഇല്ല. ചകിരിക്കായാലും കയറിനായാലും ഇപ്പം ഞാൻ ഒരു മണിപ്ലാന്റൊക്കെ വെക്കണമെന്ന് വെച്ചാൽ കയർ വാങ്ങിക്കാനായിട്ട് എത്ര ദൂരം പോകണമെന്ന് കയർ വാങ്ങിക്കാനായിട്ട് തരഞ്ഞ് തരഞ്ഞ് എല്ലാ കടയിലൊന്നും കിട്ടൂല നമുക്ക് ആ ചെറിയ കയർ. അപ്പോൾ അതൊക്കെ അന്വേഷിച്ച് ഇപ്പം അതിൻ്റെയൊക്കെ ഉപയോഗം ഇപ്പം നമുക്ക് കൂടിയപ്പോൾ അതൊന്നും കിട്ടാനുള്ള സാഹചര്യങ്ങൾ കുറഞ്ഞു. നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ ഇതൊക്കെ നമ്മുടെ കൺമുഞ്ഞി തെങ്ങിന് ഇതൊക്കെ ചെയ്തിരുന്നത്. അപ്പോൾ ഒന്നും നമുക്ക് ഇതിൻ്റെ ഉപയോഗങ്ങൾ പ്രാധാന്യം ഒന്നും അറിഞ്ഞിരുന്നില്ല. ഇപ്പം നമുക്ക് ഇതിൻ്റെയൊക്കെ ഉപയോഗങ്ങളും ഇതൊക്കെ കൂടിയപ്പോൾ നമുക്കിത് കിട്ടാനുള്ള ഇതും കുറഞ്ഞു. നമ്മളിപ്പോൾ കടയിലൊക്കെ പോയാൽ എല്ലാ കടകളിലൊന്നും ഇതുപോലത്തെ ചെറിയ ചെറിയ കയറുകളൊന്നും വരുന്നില്ല. അപ്പോൾ ഉപയോഗങ്ങൾ കൂടി ഇങ്ങനെ ചകിരിയിൽ. നമ്മളിപ്പോൾ മണിപ്ലാന്റ് എന്ത് ക്ലൈംബ് ചെയ്യുന്ന ക്രീപ്പർ പ്ലാന്റ് ആയാലും നമ്മൾ അപ്പോൾ ട്യൂബ് മല പി വി സി പൈപ്പ് മലൊക്കെ കയറ് ചുറ്റി നല്ല ഭംഗിയിലൊക്കെ ഇനി വീടുകളിൽ വെച്ച് കൊടുക്കുക. നമ്മൾ അതൊരു ഫ്രണ്ടിൽ അത് അതിൻ്റേതായ ഭംഗിയിലെ വെച്ച് കൊടുക്കുക. അപ്പോൾ അതിന് വേണ്ട കുഞ്ഞു കയറൊക്കെ കിട്ടണമെങ്കിൽ ഇപ്പോൾ നമ്മൾ അന്വേഷിച്ച് നടക്കണം. അപ്പം ഇത് ഇതുപോലെ ഞാൻ പിഞ്ഞി എടുത്തിട്ടുണ്ട് കണ്ട, നീറ്റാക്കി നീക്ക. ഇനി നമുക്ക് ഈ കുടത്തിൻ്റെ ചുറ്റും ഇങ്ങനെ വെച്ചെടുക്കാം. ഇതിനെ നല്ല ഇതിൽ കവർ ചെയ്യുന്ന പോലെ വെച്ചെടുക്കുക. കുറച്ചും കൂടി എടുക്കാം കേട്ടോ, പോരാ. അതുപോലെ ഇപ്പോൾ കൂടുണ്ടാക്കിയിട്ട് അവസാനം എന്താവും എന്ന് നോക്കാം നമുക്ക്. പക്ഷേ
സ്ലോലി ചെയ്ത് നോക്കാം പരീക്ഷണം. എന്തായാലും കിളികൾക്ക് ഇരിക്കാനുള്ള ഒരു കലത്തില്ല, വായ് ഭാഗത്ത് എന്തായാലും ഒരു ഹോളുണ്ട്, അപ്പം അതുകൊണ്ട് എന്തായാലും കിളികൾക്ക് ഇരിക്കാൻ പറ്റും തോട്ടത്തിൽ. നമ്മളിപ്പോൾ അവർ, ഞാൻ വിചാരിക്കുന്നത് ഇപ്പോൾ അവരിക്കുന്ന സ്ഥലത്തന്നെ ഇത് ഹാങ് ചെയ്ത് കൊടുക്കാമെന്നാണ്. ഞാനിപ്പോൾ കലത്തിൻ്റെ ചുറ്റും ഇങ്ങനെ ഈ കുടത്തിൻ്റെ ചുറ്റും ഇതുപോലെ ശകിരി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കെട്ടി കൊടുക്കണം. അപ്പോൾ ഇതിന് കെട്ടി കൊടുക്കാം. നല്ല ഇതിൽ ടൈറ്റായിട്ട് എല്ലാ ഭാഗവും നമ്മൾ കെട്ടണം. ഇത് ഒതുങ്ങിയിരിക്കുന്ന പോലെ വൃത്തികേട് ഇല്ലാണ്ട് നല്ല മുറുകിയിരിക്കുന്ന പോലെ കെട്ടിക്കൊടുക്കുക. അപ്പം എൻ്റെ കുഞ്ഞിക്കിളിക്ക് ഒരു കൂടുവാകും. അപ്പോൾ എൻ്റെ കിളിക്കൂടുണ്ടാക്കുന്ന പരീക്ഷണം വിജയിക്കുകയും ചെയ്യും. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള പരീക്ഷണം അത്. കുറേ നാളായി എൻ്റെ കുഞ്ഞിക്കിളികൾ എനിക്ക് കൂട്ടായിട്ട് ഇവിടെ വന്ന് പെട്ടിട്ടവർ. കുറേ നാളെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു എനിക്ക് തോന്നുന്ന ഒരു 2-3 മാസമൊക്കെ ആയിട്ടുണ്ട് അവരിവിടെ വന്ന് പെട്ടിട്ട്. അപ്പം എൻ്റെ കുഞ്ഞിക്കിളികൾക്ക്, അപ്പം അവരും ഇപ്പം എൻ്റെ പെറ്റിൻ്റെ കൂട്ടത്തിലാണ്. എൻ്റെ കയ്യിൽ ഒരുപാട് പെറ്റുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് അവർ പാവങ്ങൾ, അപ്പോൾ അവർക്കൊരു നല്ലൊരു കൂടുണ്ടാക്കി കൊടുക്കുക, നമുക്ക് നല്ല ഭംഗിയുള്ളതെന്ന് വെച്ച്. അപ്പം ഇതുപോലെ നമ്മളിങ്ങനെ ചുറ്റി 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 കെട്ടണം. നമ്മുടെ ആദ്യത്തെ ഇത് കൊടത്തുമ്മ വെച്ച് കെട്ടണ ആ ഫ്രെയിം നല്ല ടൈറ്റായിരിക്കണം. അതേപോലെ നമ്മൾ കെട്ടിക്കൊടുക്കുക. ഞാനിപ്പോൾ കുറേ നൂല് ചുറ്റുന്നുണ്ട്. ഇത്രയ്ക്ക് ആവശ്യമില്ല, എന്നാലും ഞാൻ നല്ല ഭംഗിയിലായിക്കോട്ടെ എന്ന് വെച്ചിട്ട് ചെയ്യുന്നതിന് ഇതൊക്കെ. അപ്പോൾ അതിൻ്റേതായ ഒരു ഭംഗിയിൽ പിന്നെ ഉറപ്പും കൂടിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നൂലെടുത്തിട്ട് മതി, ഇത്ര ചുറ്റിയാൽ മതി നമുക്ക്. അപ്പോൾ ഇനി ഇതിവിടെ കെട്ടിക്കൊടുക്കാം. ഇപ്പോൾ മഴയൊക്കെയല്ലേ വരുന്നത്, അപ്പോൾ കുഞ്ഞിക്കിളികൾക്ക് ഇരിക്കാനായിട്ട് നല്ലൊരു കൂടാണ്. ഇപ്പോൾ ദേ ഇതിങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ കുടത്തിൻ്റെ. ഇത് വായ് ഭാഗം, ഇത് ബാക്ക്, നമ്മൾ പിൻഭാഗം ഇതുപോലെ ചെയ്തിട്ടുണ്ട് ചകിരി വെച്ചിട്ട്. ഇനി നമുക്ക് എന്തുട്ടാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇനി നൂലിൻ്റെ ആവശ്യം കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ചകിരി ഇനി കുറച്ചും കൂടി ഈ പശയൊക്കെ മാറ്റട്ടെ. കുറച്ചും കൂടി ഇതുപോലെ നോക്കിയ ചകിരിയിലുള്ളിൽ നിന്ന് കിട്ടിയ ചകിരിച്ചോറുന്നത്, നമ്മൾ ചെടിക്കൊക്കെ ഉപയോഗിക്കുന്ന ചകിരിച്ചോറ്, ചെടി നടാൻ ഉപയോഗിക്കുന്ന ചകിരിച്ചോറുന്നത്, ഇതിൽ നിന്ന് പിഞ്ഞിയപ്പം കിട്ടിയതാണ്. ഇനി നമുക്ക് കുറച്ചും കൂടി ഇതുപോലെ പിഞ്ഞി പിഞ്ഞി എടുക്കണം, നല്ല ഭംഗിയില്ല. അപ്പം ഞാനത് ചെയ്യട്ടെ കേട്ടോ. പിഞ്ഞി പിഞ്ഞി എടുക്കട്ടെ, കുറച്ച് അധികം വേണം നമുക്ക്. അപ്പം ഞാനത് പിഞ്ഞി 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 എടുക്കും. ഇപ്പം ഇതുപോലെ ആക്കിയിട്ടുണ്ട് ഞാൻ, കണ്ട കൂട് ഇതുപോലെ ചെയ്തിട്ടുണ്ട്. ഇതിനി നമുക്ക് ഞാൻ ചകിരി ഇപ്പോൾ പിഞ്ഞി പിഞ്ഞി എടുത്ത് ഇതുപോലെ ഷേപ്പ് ചെയ്തിട്ടുണ്ട് കൂടിൻ്റെ ഷേപ്പ്. ഇനി നമുക്ക് ഇതിങ്ങനെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കണം. അപ്പോൾ ഇത് പശ തേച്ച് ഒട്ടിക്കുക, കുറേശ്ശെ കുറേശ്ശെ ഒട്ടിക്കട്ടെ. ഒട്ടിച്ചിട്ട് കാണിക്കാം. ഇത് നന്നായി പ്രസ് ചെയ്യണം. അപ്പോൾ പ്രസ് താഴെ വെച്ച് ചെയിനുണ്ട്. അപ്പോൾ ഇങ്ങനെ എനിക്ക് ഒട്ടിക്കാൻ സുഖമേ. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ നമുക്കൊരു ഇത് വേണം, കൊളുത്തിടാനൊരു ഇത് വേണ്ടേ. അപ്പോൾ അതിനാണ് ഇത് ചെയ്തിട്ടുള്ളത്. താഴെ പശ നന്നായി ഒട്ടണം, പ്രസ് ചെയ്യേണ്ട കാരണം താഴെ വെച്ചത്. അപ്പം ഈ കുടം എന്ന് പറയുന്നത് ഞാൻ കുടം കൊലുക്കി സർബത്ത് ഉണ്ടാക്കിയ എൻ്റെ അതിലത്തെ ഒരു കുടമാണ് ഞാനിപ്പോൾ ഇത് എടുത്തിട്ടുള്ളത്, കുഞ്ഞിക്കുടം. അത് ഇതിന് ഉപയോഗിക്കാമെന്ന് വെച്ചാൽ അതിൽ നിന്ന് പറഞ്ഞെടുത്തിട്ട്. അപ്പോൾ എന്തായാലും അവിടെ ഇരിക്കുകയല്ലേ, നമുക്ക് ഇതുപോലത്തെ അപ്പം കുറേ ഉപയോഗങ്ങളുണ്ടാവേ. അപ്പം എൻ്റെ കുഞ്ഞിക്കിളിക്ക് ഒരു കൂടായി അതുകൊണ്ട് ആ കുടം ഉണ്ടായിരുന്ന കാരണം. ഇങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്ത് നല്ല ഭംഗിയാക്കണം ഇവിടെ പിരിച്ച്. നമ്മൾ പശ തേച്ചിട്ട് തന്നെ ഇങ്ങനെ ഒട്ടിച്ച് ഭംഗിയാക്കണം, എന്നാലേ അത് ഭംഗിയില്ലാവുള്ള കാണാൻ. എത്രത്തോളം ഭംഗിയാവുന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ ഒരു ഇമാജിനിൽ വന്നത് ഇപ്പം ഞാൻ ചെയ്യുന്നതിന് കുടം തനിയെ വെച്ചെടുക്കുമ്പോൾ അത്രയ്ക്ക് ഭംഗിയില്ല. ഇതാകുമ്പോൾ കുറച്ചൊരു നമുക്ക് നാച്ചുറലായിട്ട് ഒരു ഭംഗി തോന്നുമല്ലോ. അതിനാണ് ഞാനിപ്പോൾ ഇതിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. നാച്ചുറലായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇതിങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ കിളികൾക്ക്, സുന്ദരി കിളികൾക്ക്, അവരെ ഞാൻ കാണിച്ചു തരാം. അവരിപ്പോൾ വരേണ്ട നേരമായിട്ടുണ്ട്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ ഞാനപ്പോൾ വീഡിയോ പിടിച്ചിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ എവിടേക്കോ പോയിരിക്കുന്നു പറഞ്ഞു, വരൂ 5 മിനിറ്റ് കഴിഞ്ഞാൽ.
കുഞ്ഞിക്കിളികള് ഇതേ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പൊ ബെഡ്റൂമിന്റെ ഉള്ളിൽ നിന്നിട്ടാണ് ഇപ്പൊ ഞാൻ ഈ വീഡിയോ പിടിച്ചിട്ടുള്ളത്. പുറത്തു പോയി പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ പേടിച്ചിട്ട് പറന്നു പോവേ. അപ്പൊ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇത് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ ചകിരി ഒട്ടിക്കണം. അപ്പൊ അതും കൂടി ചെയ്യാം നമുക്ക്. ആദ്യം തന്നെ ഈ ചകിരി ചോറൊക്കൊന്ന് മാറ്റട്ടെ. ഇതൊക്കെ ഇത് പിടിച്ചാൽ ഇനി ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ഇനി ഈ ബാക്കും കൂടി അതുപോലെ പശതിരിക്കുക. ഫെവിക്കോൾ ശരിയാവില്ല കേട്ടോ. അപ്പം ഞാൻ ഫെവി ബോണ്ട് ഇനി ഉപയോഗിച്ചിട്ടുള്ളത്, ഫെവിക്കോൾ പോരതിന്. അപ്പോൾ ഫെവി ബോണ്ടാകുമ്പോൾ കുറച്ചും കൂടി നല്ലത്. ഇതിനൊന്നും അധികം വിലയില്ല, 20 രൂപ 30 രൂപയൊക്കെ വിലയുള്ളു. നമ്മൾ ഇതുപോലത്തെ ഒരു കിളിക്കൂട് കടയിൽ വാങ്ങിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ നല്ല പൈസ കൊടുക്കരുത്. നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് അത്രയ്ക്കൊന്നും പൈസയും വരില്ല, നമുക്ക് മനസ്സിനൊരു സന്തോഷം. എനിക്കൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നത് ഒരുപാട് സന്തോഷം തരുന്നതാണ് മനസ്സിന്. നമുക്ക് എന്ത് വിഷമങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിലും പോയിക്കിട്ടും ഇതുപോലെ നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ. ഞാനപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഇങ്ങനത്തെ ഓരോ ആക്ടിവിറ്റിയിൽ ഏർപ്പെടും. എൻ്റെ വീട്ടിലെ പണികൾ കഴിഞ്ഞാൽ ഇപ്പം ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഞാൻ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് ഗാർഡനിങ്, ഇതുപോലത്തെ എന്തെങ്കിലും ക്രിയേറ്റിവിറ്റി ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം നമ്മളിങ്ങനെ ചെയ്തു. എപ്പോഴും കുക്കിംഗ് വീഡിയോ ചെയ്യാൻ എനിക്കിഷ്ടമില്ല, അതുകൊണ്ടും. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേകത ഉണ്ടല്ലോ നമുക്ക്. അപ്പം കുഞ്ഞിക്കിളിക്ക് കൂട് സെറ്റപ്പായിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞിക്കിളികളെ ഒക്കെ ഇനി ഒട്ടണം. ഒട്ടിയാലാ ശരിയാവുള്ളൂ. നന്നായിട്ട് ഒട്ടണം, അതൊക്കെ ഇനി ഭംഗി കിട്ടണം. ഈ ഫെബി ബോണ്ട് ഭയങ്കര നല്ല പശീന്. അപ്പോൾ നമ്മുടെ കയ്യൊക്കെ കൊട്ടി പിടിക്കും കേട്ടോ, സൂക്ഷിച്ചില്ലേ. അപ്പോൾ എൻ്റെ കൈമലക്കായിട്ടുണ്ട്, അത് കാര്യം വേറെ. എനിക്ക് അത്രയ്ക്കൊന്നും അറിയില്ല കെയർ ചെയ്യാനൊന്നും. അപ്പോൾ അതൊക്കെ കുറച്ചൊക്കെ ആയിട്ടുണ്ട്, അത് പിന്നെ കളയുക. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ടുണ്ട്, നന്നായി ഒട്ടിപ്പിടിച്ച് ചെറിയ ചെറിയ ചകിരികളൊക്കെ ഇങ്ങനെ വെച്ചു കൊടുത്ത്. പശയുള്ളിടത്തൊക്കെ ഇങ്ങനെ ഇതുപോലെ പിഞ്ഞി പിഞ്ഞി നമ്മൾ വെച്ചു കൊടുക്കുക, നീറ്റാക്കുക ഒട്ടാൻ വേണ്ടിയിട്ട്. അതൊക്കെ ഇവിടെ ഒട്ടി. അപ്പം നമ്മുടെ ബാക്ക് സൈഡ് ഇപ്പം നമ്മൾ ചെയ്തത് ഇപ്പം നൂലൊക്കെ മറിഞ്ഞു പോയിട്ടുണ്ട്. ആ ഇവിടെ കുറച്ച് ഭാഗം കൂടിയും ചെയ്യാനുണ്ട്. അവിടെ കുറച്ച് കശ വിളിക്കട്ടെ. കണ്ടില്ല. അപ്പോൾ അവിടെയും കൂടെയും കുറച്ചും കൂടെ നല്ല സോഫ്റ്റായിട്ടുള്ള ചകിരി എടുത്തിട്ട് അവിടെയും കൂടെ വെച്ച് കൊടുക്കാം. നന്നായി പിഞ്ഞി പിഞ്ഞി എടുക്കണം ചകിരി, നല്ല സോഫ്റ്റാക്കിയിട്ട്. എന്നാലാ വെച്ചാൽ നല്ല ഭംഗിയിൽ പതിഞ്ഞിരിക്കുള്ള ദമ്മുമല ഒട്ടിപ്പിടിച്ചിട്ട് പശമല. അപ്പോൾ ഇങ്ങനെ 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 ചെയ്ത് ഈ സൈഡിലെ നൂല് കാണുന്നുണ്ട്. അപ്പം നമുക്ക് അവിടെ ഒട്ടിച്ചെടുക്കാം നല്ലതായിട്ട്. കുഞ്ഞിക്കിളിയുടെ കൂട് സെറ്റപ്പായിക്കൊണ്ടിരിക്കുന്നു. കൂട് നമ്മൾ വെയിലത്ത് വെച്ചിരിക്കുന്ന ഇപ്പോൾ കുറച്ചൊക്കെ ഡ്രൈ ആയിട്ടുണ്ട്. ഇത് നല്ല ഗമ്മ കൊട്ടി ഉണ്ട്, അതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇനി കുറച്ച് തെറിച്ച് നിൽക്കണ ചെറിയ ചെറിയ ഞാരുകളൊക്കെ കണ്ട ചകിരിയുടെ ഞാരുകളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്കിങ്ങനെ വെട്ടി നല്ല നീറ്റാക്കി കൊടുക്കണം. എന്നാൽ അത് ഭംഗി ഉണ്ടാവും. സൈഡിലേക്കൊക്കെ തെറിച്ച് നിൽക്കണതൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ പൊന്തി നിൽക്കണതൊക്കെ വെട്ടിക്കളയാം. ഇപ്പം നമ്മുടെ കുഞ്ഞെങ്കിലേക്ക് ഒരു കൂടായിട്ടുണ്ട്, വെട്ടിക്കളഞ്ഞ് നീറ്റ കത്രിയിലേക്ക് കുറച്ച് മൂർച്ച കുറവാണ്. വെട്ടിയിട്ട് അങ്ങോട്ട് ഇരിക്കുന്നില്ലേ, ഇതിൻ്റെ വായ് ഭാഗത്തൊക്കെ ഇല്ല, അതൊക്കെ വെട്ടി നീറ്റാക്കണം. ഭംഗിയിൽ
Wai bagat takkan ini taki, back kok ingini itu nih nalla, otti itu nih nalla itu kan lah, nalla super itu nih, kan cera nalla itu, back ingini itu nih nalla dry itu nih, merasa gede kak, depan nama lo kade ini wangan ya kalau nggak sih mereka nalla ribelia kudu nih. Itu pun nama kita ini uang yang macam mana dari bayi sebut kan diberi. Itu baru teriakili kurang uang kan ini. Ini namku, ini ada rekambi. Karena ini ceri ya kasih nang kambi itu cundu. Cipta kambi baru terikambi ini tuh. Aw ini rendai mata kiwe cundu. Apa ini namku, ini kurin deh udah keti kurkan kambi. Nada dah itu. Cici. Tiada dia tapa orang kata, apa itu mana kambing setiap hari. Kursi belalai orang kambing ni, apa, anda fold down berkata, budi mutton tu, apa, kursi, ni yang dingin ni, orang dua layer lah ini, dingin ni naga ti itu, hati itu ni tu, orang keti kota, malah itu, malah tai cili kata. Kudu bi rat, tawa laga tang. Cepat ini, leh. Tight lagi. Kudu bi red, marun. Leh. Kambingnya lagi titun dek, kan dah? Kambi. Kurut bolin dah kan dah, kambing walak kena, walak cahala, aku pinil ke walak, pinil ke walak cahala, kurut dia kena macam, deh, ingat aku kurut tak kini, tak kan dah, madu kue cuci kambing, ini mak kita dah berada mana kita kurut tak, kalau dah kurudari boleh jadi mana cendol. Ini tumbuh babon korci katai, banyila, banyila luka mai. Amarak kunyi keligal deh, cedih ruli lai itu tamasam, apa, ibaratannya namku kudu bercu kodka, apa, ibaratnya ni pak korci gay nyaveri oiri, apa, ini cedih cedih mati itu, ide stal tanah namku kudu bercu kodka. Orang kelik kudu, panah malu deh. Orang nyati, acer cetir tu mati orang. Daki kudin dulu, lom kor cica giri kan, jangan bercor tu cundu. Abi kau mati dah, nong iri kian aku saugeri tini. Abi kelik kudin, jangan bercor cundu. Apa ini nanti video, lalu kista petunjuk jari kini. Nyeri ada video, lalu kana, lalu kum bye bye.